യുപിയിലെ മദ്രസ അധ്യാപകരുടെ യോഗ്യത പരിശോധിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് യോഗി സർക്കാർ. സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന എല്ലാ മദ്രസകളിലെ അധ്യാപകരുടെയും യോഗ്യത പരിശോധിക്കാനാണ് യുപി ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മദ്രസയിൽ വിദ്യാഭ്യാസം നേടുന്ന വിദ്യാർത്ഥികൾക്ക് നിലവാരമുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നതിന് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളും അധ്യാപകരുടെ ഗുണനിലവാരവും പരിശോധിക്കണമെന്ന് എല്ലാ ജില്ലാ ന്യൂനപക്ഷ വിഭാഗം ഉദ്യോഗസ്ഥർക്കും ഡിവിഷണൽ ഡെപ്യൂട്ടി ഡയറക്ടർ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ഡയറക്ടർ ജെറീബ ഡിസംബർ 1 ന് നിർദ്ദേശം നൽകിയിരുന്നു. എല്ലാ മദ്രസകളുടെയും നിർമ്മാണം അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ അധ്യാപകരുടെയും മറ്റു ജീവനക്കാരുടെയും വിദ്യാഭ്യാസ യോഗ്യത എന്നിവയും പരിശോധിച്ച് ഉറപ്പാക്കണമെന്നും നിർദ്ദേശത്തിൽ ഉൾപ്പെടുന്നു. പരിശോധനകൾ ഡിസംബർ 30 ന് പൂർത്തിയാക്കി മദ്രസ എഡ്യൂക്കേഷൻ ബോർഡ് രജിസ്ട്രാറിന് മുന്നിൽ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും നിർദ്ദേശമുണ്ട്. കണക്കുകൾ പ്രകാരം 2500 ൽ പരം മദ്രസകൾ യുപിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ 560 എണ്ണത്തിനാണ് സർക്കാർ സഹായം ലഭിക്കുന്നത്. അതിൽ തന്നെ മിക്കവയും അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ല. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധനയ്ക്ക് നിർദ്ദേശം നൽകിയത്. സർക്കാർ സഹായത്തോടെ പ്രവർത്തിക്കുന്ന 20 ൽ പരം മദ്രസകൾ ഒരു ജില്ലയിലുണ്ടെങ്കിൽ അധികമായി മറ്റൊരു സമിതി കൂടി രൂപവൽക്കരിച്ച് അന്വേഷണം വേഗത്തിലാക്കാനുള്ള നിർദ്ദേശവുമുണ്ട്. എന്നാൽ ഈ പരിശോധനയിൽ അതൃപ്തി പ്രകടിപ്പിച്ചിരിക്കുകയാണ് മദ്രസ വിദ്യാഭ്യാസ ബോർഡ് ചെയർമാൻ ഇഫ്തിഖാർ അഹമ്മദ് ജാവേദ്. ഈ അന്വേഷണം മദ്രസകളുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെയും മറ്റു പ്രവർത്തനങ്ങളെയും ബാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അന്വേഷണങ്ങൾക്ക് താൻ എതിരല്ലെന്നും ഇത് കൃത്യമായി നടക്കുകയാണെങ്കിൽ മാത്രമേ ഭാവിയിൽ മദ്രസകൾക്ക് ഗുണം ഉണ്ടാവുകയുള്ളൂവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മദ്രസകളിൽ വരാനിരിക്കുന്ന പരീക്ഷകൾക്കും അതിന്റെ തയ്യാറെടുപ്പിനും ഈ അന്വേഷണം ബാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മദ്രസകളിലെ പീഡന വിവരങ്ങൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളിൽ ഒന്നാണ്. അതിന് നിൽക്കുന്നവരുടെ വിദ്യാഭ്യാസ യോഗ്യതകളും വളരെ മോശമാണെന്നും നാം വാർത്തകളിൽ കണ്ടുവരുന്നു. ഈ അന്വേഷണം മദ്രസകളുടെ പഠനത്തിന് ഉയർന്ന നിലവാരം ലഭിക്കുന്നതിന് കാരണമാകുന്നതിനോടൊപ്പം അവിടുത്തെ സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തി കുട്ടികളുടെ മദ്രസ വിദ്യാഭ്യാസത്തിന് സംരക്ഷണമാവുകയും ചെയ്യും. സീഡ് ന്യൂസ്, കോഴിക്കോട്.